നിങ്ങളുടെ മെമ്മറി പവർ കുറവാണെന്ന് എൻ്റെ കുട്ടികൾക്ക് തോന്നുന്നുണ്ടോ? മെമ്മറി പവർ കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് മക്കളെ ഇത്. അപ്പം നമ്മളുടെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടി സാധിക്കുമോ എന്നതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. സോ ആദ്യം തന്നെ എൻ്റെ കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ പവർ അല്ലെങ്കിൽ മെമ്മറി പവർ കുറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണ്, പണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞ സമയത്ത് എൻ്റെ മെമ്മറി പവർ എന്തോ കുറയുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ബ്രെയിൻ പവർ അല്ലെങ്കിൽ മെമ്മറി പവർ കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മെമ്മറി പവറിനെ കൂട്ടാനും സാധിക്കണം. അങ്ങനെയാണെങ്കിൽ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും എന്നതാണ് ഈ ഒരു വീഡിയോയിൽ എൻ്റെ കുട്ടികൾക്ക് മിസ് പറഞ്ഞുതരാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, മെമ്മറി പവർ എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും കൂട്ടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എങ്ങനെ കൂട്ടാൻ പറ്റും എന്ന് ചോദിച്ചാൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെമ്മറി പവറിന് കൂട്ടാൻ വേണ്ടി പറ്റും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടി പോവാണ്. പണ്ട് കാലങ്ങളിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ദിവസം അവസാനം നമ്മൾ കിടക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഡയറി എഴുതും. അന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ആ ഒരു നോട്ടിൽ കുറിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറ്, ഉറങ്ങാറുള്ളത്. പക്ഷെ പല ആൾക്കാരും ഇപ്പോൾ നമ്മൾ ഡയറി എഴുതാനൊന്നും നമുക്ക് സമയം കിട്ടാറില്ല അല്ലേ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ ബെഡിന് അല്ലെങ്കിൽ ബെഡിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് കുറച്ച് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ആ ദിവസം എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് റീകോൾ ചെയ്യാം. അത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടി സാധിക്കും. അതായത് ചിലപ്പോൾ ആദ്യം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷേ നിങ്ങളത് ചെയ്ത് പോരുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിനിന് ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഓർത്ത് വെക്കാനുള്ള ഒരു കഴിവ് തനിയെ തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ദിവസം നോക്കുന്നത് പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഓർക്കുന്ന പോലെ ആയിരിക്കില്ല. നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ദിവസം നടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മെമ്മറി പവർ കൂടുന്നു എന്നുള്ളതാണ്. സോ ഫസ്റ്റ് കാര്യം നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. ആൻഡ് അതിനുശേഷം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ബ്രെയിൻ ഗെയിംസ്. അതായത് നിങ്ങൾ പല ഗെയിമുകളും കാണാറുണ്ടല്ലേ, പക്ഷേ നമ്മുടെ ബ്രെയിനിൻ്റെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗെയിമുകളുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിൽ കുറച്ച് ഗെയിംസ് ഇതാ ഇവിടെ ഞാൻ മിസ് തരാൻ വേണ്ടി പോവാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു സ്ക്രീൻ കാണിക്കും. ആ സ്ക്രീനിൽ ഞാനൊരു 10 സെക്കൻഡ് സമയം കൊണ്ട് അതിൽ എന്തൊക്കെ സാധനങ്ങളാണുള്ളത് അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം. സോ 10 സെക്കൻഡ് സമയമാണ് തരാം. എന്തൊക്കെയാണോ ആ സ്ക്രീനിൽ കാണുന്നത് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ആ 10 സെക്കൻഡ് നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ആ സ്ക്രീൻ കാണിക്കാൻ പോവാണ്. ആൻഡ് 10 സെക്കൻഡ് സമയം തരും, വേഗം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സാധനങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, സമയം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സ്ക്രീനിൽ കണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഇപ്പോൾ എത്ര കാര്യങ്ങൾ അല്ലെങ്കിൽ എത്ര എണ്ണം കിട്ടിയെന്നുള്ളതും കൂടെ നോട്ട് ചെയ്യാം. ഓക്കെ, ആൻഡ് ഇതിൻ്റെ അവസാനം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ എത്രയൊക്കെയാണ് ചെയ്തത് അല്ലെങ്കിൽ എത്രയൊക്കെ നിങ്ങൾക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇപ്പം നിങ്ങൾ ചെയ്ത സമയത്ത് ചിലപ്പോൾ പലർക്കും വളരെ കുറവായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക, ചിലപ്പോൾ ചിലവർക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളിത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങളെ ഓർത്ത് വയ്ക്കുക, കുറച്ച് സമയം കൊടുക്കുക. ആൻഡ് ആ സാധനം നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ സമയം തോറും ചെയ്യും തോറും അല്ലെങ്കിൽ ഓരോ തവണ ചെയ്യും തോറും നിങ്ങൾക്ക് കൂടുതൽ സാധനങ്ങളെ ഓർത്ത് വയ്ക്കാൻ വേണ്ടി പറ്റും. ആൻഡ് അടുത്ത ഗെയിം മിസ് തരാൻ പോകുന്നത് വളരെ സിമ്പിളാണ്. ഞാൻ ഇവിടെ ഒരു സ്ക്രീൻ കാണിക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കുറേ നമ്പേഴ്സ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ദാ ഇവിടെ 1 ഉണ്ട്, 16, 17, 4, 21, 8, 12 എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ ഈ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ 1 to 25 വരെയുള്ള നമ്പേഴ്സ് ആണുള്ളത്. അപ്പോൾ എൻ്റെ കുട്ടികൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഇതിലേക്ക് നോക്കുക. ആൻഡ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ 1 കണ്ടുപിടിക്കുക, ദെൻ 2 കണ്ടുപിടിക്കുക, 3 കണ്ടുപിടിക്കുക, 4 കണ്ടുപിടിക്കുക, 5 കണ്ടുപിടിക്കുക, അങ്ങനെ നിങ്ങൾ 25 വരെ കണ്ടുപിടിക്കുക. ആൻഡ് എത്ര സമയം നിങ്ങൾ അതിനെടുക്കുന്നുണ്ടെന്ന് വേഗം നോക്കുക. ഓക്കെ, അപ്പോൾ വേഗം തന്നെ ശ്രമിക്കുക, എത്രയാണോ നിങ്ങൾ എത്ര സമയമാണ് എടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് നോക്കുക. ഓക്കെ, പലർക്കും പല സമയവും കിട്ടിയിട്ടുണ്ടാവുക അല്ലേ. ഇത് നിങ്ങൾ
കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്തിട്ടുള്ള അതേ സമയമായിരിക്കില്ല രണ്ടാമത്തെ തവണ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു കോൺസെൻട്രേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മെമ്മറി പവറും കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. സോ ഇത്തരത്തിലുള്ള ഗെയിമുകൾ നിങ്ങൾ നോക്കുക. ആൻഡ് അടുത്ത ഗെയിം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കുറേ കളേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ കളറിൻ്റെ നെയിം ഉണ്ട് അല്ലേ, ഗ്രീൻ, ബ്ലൂ, റെഡ്, യെല്ലോ, ബ്ലൂ, ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കളർ ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഗ്രീൻ എന്ന് എഴുതിയാലും ആ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആണ്. ഇവിടെ ബ്ലൂ എന്ന് എഴുതിയാലും ആ കളർ യെല്ലോ ആണ്. ഇവിടെ റെഡ് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ ആ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ഇവിടെ യെല്ലോ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ബ്ലൂ ആണ്. അപ്പം മിസ് നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രെയിൻ ഗെയിമിൽ കളിക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിങ്ങൾ വേർഡ്സ് അല്ല വായിക്കേണ്ടത്, ആ കളറാണ് വായിക്കേണ്ടത്. ഇപ്പം മിസ് വായിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്ലൂ, യെല്ലോ, ബ്ലാക്ക് അതുപോലെ തന്നെ ബ്ലൂ എന്ന് വായിക്കണം. റെഡി? അങ്ങനെ ഇത് ഓരോന്നും നിങ്ങൾക്ക് എങ്ങനെ വായിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെന്ന് നോക്കുക. ചിലപ്പോൾ ആദ്യം തന്നെ തെറ്റും, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തെറ്റും. പക്ഷേ നിങ്ങളിത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ആൻഡ് അതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൻ്റെ പവർ കൂടുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഇത്തരത്തിലുള്ള ബ്രെയിൻ ഗെയിംസ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗെയിംസ് നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യണം. ഓക്കെ. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾ കഴിയുന്ന സമയത്ത് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഫസ്റ്റ് ഗെയിമിലും സെക്കൻഡ് ഗെയിമിലും തേർഡ് ഗെയിമിലും നിങ്ങൾക്ക് കിട്ടിയ പോയിൻറ്റ്സ് എത്രയാണ്. ഫസ്റ്റ് ഗെയിമിൽ നിങ്ങൾക്ക് എത്ര തിങ്സിനെ ഓർത്ത് വെക്കാൻ പറ്റി ഫസ്റ്റ് ടൈമിൽ, ആൻഡ് രണ്ടാമത്തേൽ എത്ര സമയം കൊണ്ടാണ് നിങ്ങൾ 1 to 25 വരെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയമെടുത്തു. അതുപോലെ തന്നെ ഇതിലെ എല്ലാത്തിനെയും വായിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ എത്ര സമയമെടുത്തു എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങളത് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് വിൽ മേക്ക് യുവർ ബ്രെയിൻ മോർ ബ്രില്ലിയൻറ്റ്. ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, താങ്ക് യു മക്കളെ.